ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 13 തുറന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിൽ കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്: കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് വ്യാഴാഴ്ച അവധിയായിരിക്കുമെന്ന് കോട്ടയം ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ LP UP ക്ലാസുകൾക്ക് നാളെയും മറ്റന്നാളും അവധി നൽകിയതായി ആലപ്പുഴ ജില്ലാ കലക്ടറും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ജില്ലാ കേന്ദ്രീകരിച്ചോ താലൂക്ക് കേന്ദ്രീകരിച്ചോ പ്രത്യേക അവധിയില്ല. ദുരിതാശ്വാസ ക്യാമ്പുകൾ നടക്കുന്ന സ്കൂളുകൾ മാത്രമാണ് അവധി. കേരള കെട്ടിട നികുതി നിയമ ഭേദഗതി ഓർഡിനൻസ് 2023 അംഗീകരിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. നികുതി പിരിവ് സുതാര്യവും ഊർജിതമാക്കുന്നതിന് വേണ്ടിയുള്ള ഭേദഗതി 50 വർഷം പഴക്കമുള്ള കേരള കെട്ടിട നികുതി നിയമമാണ് ഭേദഗതി ചെയ്യുന്നത്. 1973 ഏപ്രിൽ 1 കേരള കെട്ടിട നികുതി നിയമം നിലവിൽ വന്നത്. കെട്ടിടത്തിൻ്റെ തറ വിസ്തീർണം അടിസ്ഥാനത്തിലാണ് ഒറ്റത്തവണ കെട്ടിട നികുതിയും ആഡംബര നികുതിയും ഈടാക്കുന്നത്. ഈ രണ്ട് നികുതിയും ചുമത്തുന്നതും പിരിച്ചെടുക്കുന്നതും റവന്യൂ വകുപ്പാണ്. സംസ്ഥാനത്ത് 1000 ഗാർഹികേതര കെട്ടിടങ്ങൾ നികുതി നിർണയിക്കപ്പെടാതെ ഉണ്ട്. ഇതുമൂലം സർക്കാരിന് വലിയ വരുമാന നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എന്നും വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇതോടൊപ്പം നികുതി പിരിവ് ഊർജിതമാക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. കേരളപ്പിറവി ആഘോഷത്തിൻ്റെ ഭാഗമായി 1 മുതൽ 7 തിരുവനന്തപുരത്ത് സെമിനാറുകളും അനുബന്ധ പരിപാടികളും സംഘടിപ്പിക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്: അടുത്ത തിങ്കളാഴ്ച 17 സംസ്ഥാനത്ത് കർക്കിടവാവ് പ്രമാണിച്ച് പൊതു അവധിയാണ്. ഇതിന് പകരമായി സ്കൂളുകൾ 22 പ്രവൃത്തി ദിവസമായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്: രാജ്യത്ത് റീറ്റെയിൽ പണപ്പെരുപ്പ് നിരക്ക് ഉയർന്നു. പച്ചക്കറി ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റമാണ് പണപ്പെരുപ്പ നിരക്ക് ഉയരാൻ കാരണം. ജൂണിൽ പണപ്പെരുപ്പ നിരക്ക് 4.81% ഉയർന്നു. പണപ്പെരുപ്പ നിരക്ക് ഉയർന്നതോടെ RBI വായ്പ പലിശ നിരക്ക് താഴ്ത്താനുള്ള സാധ്യത മങ്ങിയിൽ. ഉപഭോക്തർ വില സൂചികയെ അടിസ്ഥാനമാക്കി ഇന്ത്യയിലെ പണപ്പെരുപ്പ നിരക്ക് 4.31% രാജ്യമെമ്പാടും നിത്യോപയോഗ സാധനങ്ങളുടെ വില വൻതോതിലാണ് വർദ്ധിച്ചിട്ടുള്ളത്. മറ്റൊരറിയിപ്പ്: സംസ്ഥാനത്ത് കരിഞ്ചന്തയും പൂത്തിവെപ്പ് എന്നിവ തടയാൻ ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് വിവരം ശേഖരിച്ച് ജില്ലാ ഭരണകൂടത്തിന് കൈമാറാൻ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബ് ജില്ലാ പോലീസ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകി. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത യോഗത്തിലെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശം. എല്ലാതരം യൂട്ടിലിറ്റി വാഹനങ്ങൾക്കും 22% സെസ്സുമായി GST കൗൺസിൽ വാഹന കൊള്ള തുടരാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. SUV NUV വ്യത്യാസമില്ലാതെ എല്ലാ യൂട്ടിലിറ്റി വാഹനങ്ങൾക്കും ഇനി മുതൽ 22% സെസ് ബാധകമാണ്. ഓൺലൈൻ ഗെയിമിംഗിന് 28% നികുതി ഏർപ്പെടുത്തിയപ്പോൾ അർബുദ മരുന്നുകളുടെ GST ഒഴിവാക്കി. 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്വർണത്തിന് കേരളത്തിൽ ഇവേ ബിൽ ഏർപ്പെടുത്തി. സിനിമാ തിയേറ്ററുകളുടെ പാനീയങ്ങളുടെയും ഭക്ഷണത്തിൻ്റെയും GST 18% 5% കുറച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്: സാമ്പത്തിക പരാധീനതകൾ മൂലം ദുരിതം അനുഭവിക്കുന്ന ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന വിദ്യാകിരണം പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 1ാം ക്ലാസ് മുതൽ 5ാം ക്ലാസ് ആറാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് +1 +2 തത്തുല്യ കോഴ്സുകൾ, ബിരുദം, ബിരുദാനന്തര ബിരുദം, മറ്റു പ്രൊഫഷണൽ കോഴ്സുകൾ എന്നിങ്ങനെയാണ് 4 വിഭാഗങ്ങളിലായി ധനസഹായം ലഭിക്കുന്നത്. 300 രൂപ മുതൽ 1000 രൂപ പ്രതിമാസം ഓരോ വിഭാഗത്തിനും ലഭിക്കുക. ഓരോ വർഷവും 10 മാസമാണ് ധനസഹായം ലഭിക്കുക. തുടർന്നുള്ള വർഷത്തേക്ക് വീണ്ടും അപേക്ഷിക്കണം. അപേക്ഷിക്കാൻ വേണ്ട നിബന്ധനകൾ ഇങ്ങനെയാണ്: BPL കാർഡിൽ ഉൾപ്പെട്ടവരായിരിക്കണം. മാതാവിൻ്റെയോ പിതാവിൻ്റെയോ വൈകല്യത്തിൻ്റെ തോത് 40% അതിന് മുകളിലോ ആയിരിക്കണം. അപേക്ഷയോടൊപ്പം വില്ലേജ് ഓഫീസർ നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റ്, BPL റേഷൻ കാർഡിൻ്റെ പകർപ്പ്, വൈകല്യം തെളിക്കുന്ന മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്, അംഗപരിമിത തിരിച്ചറിയൽ കാർഡിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് എന്നിവ സഹിതം www.sunidhi.sjd.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെ സ്വന്തമായോ അക്ഷയ സെൻറ്റർ മുഖേനയോ അപേക്ഷ സമർപ്പിക്കണം. മറ്റ് പദ്ധതികൾ പ്രകാരമുള്ള വിദ്യാധനസഹായം ലഭിക്കുന്നവർക്ക് ഈ സ്കോളർഷിപ്പിന് അർഹത ഉണ്ടായിരിക്കുകയില്ല. അതേസമയം രക്ഷിതാക്കൾക്ക് ലഭിക്കുന്ന ഭിന്നശേഷി പെൻഷൻ ലഭിക്കുന്നവർക്കും ഈ സഹായം ലഭിക്കുന്നതാണ്. അങ്ങനെയുള്ള രക്ഷിതാക്കൾക്ക് 1600 പുറമെ ഈ സഹായം കൂടി ലഭിക്കുമ്പോൾ അത് വലിയ ആശ്വാസമാണ്.
പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നിരന്തരമുള്ള സംശയങ്ങൾ കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ ചോദിക്കുന്നതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ഈ മാസം തൊട്ടടുത്ത ദിവസം വിതരണം ഉണ്ടാകുമെന്നാണ് 6 ദിവസം മുമ്പ് ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. എന്തായാലും ഇതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഈ മാസം 20-ാം തീയതിയോടൊക്കെ കൂടിയിട്ട് ഉത്തരവ് വരികയും 30-നുള്ളിൽ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിലായിരിക്കും ഉത്തരവുണ്ടാകുക എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന അനൗദ്യോഗികമായിട്ടുള്ള സൂചനകൾ. എന്ത് പെൻഷൻ അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഓണത്തോടനുബന്ധിച്ച് 3 മാസത്തെ പെൻഷൻ 4,800 ലഭിക്കും എന്നും സൂചനയുണ്ട്. പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ഇനി 19 ദിവസമാണ് ബാക്കിയുള്ളത്. ഇനിയും ചെയ്യാത്ത ആളുകൾ ആ കാര്യം ഉടനെ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടവരും ഈ സമയത്തിനുള്ളിൽ തന്നെ ചെയ്യണം. ജൂലൈ 31 അവസാന തീയതി. ജൂലൈ മാസത്തെ റേഷൻ വിതരണം റേഷൻ കടകളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രവിഹിതം BPL റേഷൻ കാർഡിന് വിതരണം ചെയ്യുന്ന അരിക്ക് ഇപ്പോൾ പ്രത്യേകം ബില്ലുണ്ട്. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്നയോജന എന്ന് പേരിട്ടിട്ടാണ് പുതിയ ലോഗോ പ്രകാരം ബില്ല് നൽകുന്നത്. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്നയോജന അരി മുമ്പുണ്ടായിരുന്ന സൗജന്യ അരി നീട്ടുന്നു എന്നുള്ള തരത്തിലായിരുന്നു ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഫെബ്രുവരിയിൽ നടന്ന ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ആ അരി നൽകാതെ നിലവിൽ മുമ്പെല്ലാം നൽകിക്കൊണ്ടിരുന്ന അരിക്ക് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്നയോജന എന്ന് പേരിട്ടുകൊണ്ടാണ് ഇപ്പോൾ ആ അരി വിതരണം ചെയ്യുന്നത്. BPL റേഷൻ കാർഡിന് 2 രൂപയ്ക്കും 3 രൂപയ്ക്കും വിതരണം ചെയ്തിരുന്നത് ഇപ്പോൾ സൗജന്യമായിട്ടാണ് ഇത് വിതരണം ചെയ്യുന്നത്. ഇതിനാണ് ഇപ്പോൾ പ്രത്യേക ബില്ല് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഗരീബ് കല്യാൺ അന്നയോജന എന്ന് പേരിട്ടുള്ള ഈ ബില്ല് പ്രത്യേകമായും സംസ്ഥാന സർക്കാർ നൽകുന്ന ആട്ടക്കും പഞ്ചസാരയ്ക്കും നീല വെള്ള റേഷനുള്ള ബില്ലും പഴയതുപോലെ തന്നെയാണ്. 15-ാം തീയതിക്കുള്ളിൽ എല്ലാവരും റേഷൻ വാങ്ങാൻ ശ്രദ്ധിക്കണമെന്ന് ഭക്ഷ്യമന്ത്രി ഓർമ്മിപ്പിച്ചിരുന്നു. മസ്റ്ററിംഗ് അടക്കമുള്ള ആധാർ ഒതന്റിഫിക്കേഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ റേഷൻ വിഹിതം 15-ന് ശേഷം തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും റേഷൻ കടയിൽ പോകുമ്പോൾ മൊബൈൽ ഫോൺ മറക്കരുത്. മറ്റ് അറിയിപ്പുകളിലേക്ക് വന്നാൽ, ഉത്തരേന്ത്യയിൽ പെയ്തിറങ്ങിയ പേമാരിക്കു പിന്നാലെ ഡൽഹിയിൽ യമുന നദിയിൽ ജലനിരപ്പ് ഏറ്റവും ഉയർന്ന നിലയിലെത്തി. യമുന കരകവിഞ്ഞ് ഒഴുകിയതോടെ നദീതീരങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും ഉള്ളവർ വെള്ളത്തിൽ മുങ്ങി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യ പ്രളയത്തിൽ മരിച്ചവരുടെ എണ്ണം 100 കവിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. 100-ലേറെ പേരെ കാണാതായിട്ടുണ്ട്. മണാലിയിൽ കുടുങ്ങിയ ഹൗസ് സർജൻ ഡോക്ടർമാരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. തെക്കൻ മഹാരാഷ്ട്ര തീരം മുതൽ വടക്കൻ കേരള തീരം വരെ ന്യൂനമർദ്ദപാതയും തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ചക്രവാത ചുഴിയും രൂപം കൊണ്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത 3 ദിവസം വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ കേരള കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെയും ബൈ ബൈ.